ആലുവ അദ്വൈതാശ്രമത്തിൽ രാവിലെ മലമ്പാമ്പെത്തി ആശ്രമത്തിലെ പുല്ലിലൂടെ ഇഴയുന്നതാണ് ഭക്തജനങ്ങൾ കണ്ടത്. താമസിയാതെ കൂടുതൽ പേർ കാണാനെത്തിയപ്പോൾ മലമ്പാമ്പ് ആശ്രമ മതിലിനോട് ചേർന്നുള്ള ചെറിയ മരത്തിലേക്ക് ചേക്കേറി. ആശ്രമ അധികൃതർ ആലുവ പോലീസിൽ വിവരം നൽകി. തുടർന്ന് പാമ്പ് പിടുത്തത്തിൽ പരിശീലനം നേടിയ ആലുവ സ്വദേശി ഷൈനെത്തി. നിമിഷം നേരം കൊണ്ട് പാമ്പിനെ ചാക്കിലാക്കി. കോടനാട്ടെ ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറിയ പാമ്പിനെ ഉൾവനത്തിൽ തുറന്നുവിടും. പെരിയാറിലൂടെ നഗരത്തിലെ കാനയിലെത്തപ്പെട്ടതാണ് മലമ്പാമ്പ്. രാവിലെ മഴ പെയ്തതോടെയാണ് പാമ്പ് കാനയിൽ നിന്നും ആശ്രമത്തിലേക്ക് എത്തിയത്. പൗര ന്യൂസിന് വേണ്ടി രാജശ്രീ പന്തപ്പിള്ളി. അകത്തും പുറത്തും ആത്മാവിന്റെ ശക്തിയുള്ളവരാണ് പുതിയ നിയമ ഭക്തന്മാർ. എന്നാൽ നമുക്ക് കേട്ടിരിക്കുന്ന ദാനിയേലും ദാവീദും എന്തിനധികം മോശയും ശമുവേലും ഏലിയാവും ഏലീശയൊക്കെ ചെയ്ത അത്ഭുതങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കേട്ടു. അവരിലൂടെ ദൈവം പ്രവർത്തിച്ച് നമ്മൾ അറിഞ്ഞു. മരിച്ചു പോയിട്ടും അതിന്റെ എല്ലിൽ അവസാനം ഒരു ശവം തൊട്ടപ്പോൾ അത് വരെ ഉയർത്തുന്നതിന്റെ ചരിത്രം ഏലീശ പ്രവാചകനുണ്ടായെങ്കിൽ അത് പഴയ നിയമത്തിൽ പുറത്തു വരുന്ന ആത്മാവിൽ മാത്രമാണ് സംഭവിച്ചെങ്കിൽ അകത്തും പുറത്തും ആത്മാവ് വന്നിരിക്കുന്ന നിങ്ങളുടെ എല്ലുകളിലേക്ക് ഇതുപോലെ അഭിഷേകം ഇടിച്ചിറങ്ങിയത് അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല എങ്കിൽ
ആലുവയിൽ ദൈവവചനവുമായി ബിഷപ്പ് മനു എം പി. ഈ മാസം 11 ശനിയാഴ്ച രാവിലെ 10 ആലുവ ടൗൺ ഹാളിൽ. മാനസിക പ്രയാസങ്ങൾ, മദ്യപാനാസക്തി, മാരാരോഗങ്ങൾ, പൈശാചിക ശക്തികളുടെ ഉപദ്രവം, ഇവയിൽ നിന്നും പരിപൂർണമായി വിടുതലിന് ദൈവവചനം ശ്രവിക്കുന്നതിലൂടെ കഴിയും. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സൗജന്യമായി പങ്കെടുക്കാം. സാധാരണക്കാരിൽ എന്തുണ്ട്? അവരെ അസാധാരണക്കാരായി മാറ്റി ലോകത്തെ കീഴ്മേയും മറിക്കുന്നവർ ഇവിടെ വന്നു എന്ന് പറഞ്ഞത് അവരിൽ ഉള്ളതുകൊണ്ട് മാത്രമല്ല, ഉള്ളത് അവരറിഞ്ഞതുകൊണ്ടാണ്. ഹല്ലേലൂയാ. അവരിൽ ഉള്ളതിൽ അധികമാണ് ഇനി നിങ്ങൾ വ്യാപരിക്കുന്നത്. ഹല്ലേലൂയാ. അവരിൽ ഉള്ളതിൽ അധികമാണ് ഇനി നിങ്ങൾ വ്യാപരിക്കുന്നത് മനസ്സിലായിക്കോണം. ഉയർപ്പിച്ചു അവനോട് കൂടി ഇരുത്തിയിരിക്കുന്നു. ഇതാ നിങ്ങളെ സ്പിരിച്വൽ സ്റ്റാറ്റസ്. നിങ്ങളുടെ സ്പിരിച്വൽ സ്റ്റാറ്റസിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ ദൈവം ഒന്നായിരിക്കുന്നു.